അപ്പോൾ അടുത്ത ടോപ്പിക്കാണ് ഷെഡ്യൂളിംഗ് എന്ന് പറയുന്നത്. ഷെഡ്യൂൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മൾ ഒരു വർക്കിന് ഷെഡ്യൂൾ ചെയ്യുക, അഥവാ എത്ര സമയം കൊണ്ട് തീർക്കണം, എത്ര സമയം കൊണ്ട് തീരണം, അടുത്ത വർക്ക് എത്ര സമയം കൊണ്ട് ഇത് പിന്നെ കഴിയേണ്ടതുണ്ട്, ഓപ്പറേഷൻ എത്ര സമയങ്ങളിലാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. അതേപോലെ തന്നെ ഒരു വർക്ക് ഏത് മെഷീനിലോട്ടാണ് അസൈൻ ചെയ്യേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ചെയ്യേണ്ടത്, ആരാണ് ചെയ്യേണ്ടത്, ഏത് ഓപ്പറേറ്ററാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഷെഡ്യൂളിങ്ങിലാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഷെഡ്യൂളിംഗ് എന്നുള്ളത്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഷെഡ്യൂളിംഗ് എന്ന് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇത് മാനേജ്മെൻറ്റിൻ്റെ കൺട്രോളിലായിരിക്കില്ല എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്. അഥവാ എക്സാമ്പിൾ കസ്റ്റമർ ഡിമാൻഡ്, അതായത് നമ്മളെ പ്രൊഡക്റ്റ് എത്രത്തോളം ഡിമാൻഡ് ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല അല്ലേ. അഥവാ കസ്റ്റമർ ഡെലിവറി ഡേറ്റ്സ്, കസ്റ്റമർ പറയുന്ന 10 ദിവസം കൊണ്ട് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര ആ ദിവസത്തിൽ നമ്മൾ ഡെലിവറി ചെയ്യാൻ നിർബന്ധിതനാണ് അല്ലേ. അപ്പോൾ അത് നമുക്ക് പിന്നെ നമ്മളെ കൺട്രോളിലല്ലാത്ത സംഭവമാണ്. അതേപോലെ സ്റ്റോക്ക് ഓഫ് ഗുഡ്സ് ഓൾറെഡി ലൈങ് വിത്ത് ഡീലേഴ്സ് ആൻഡ് റീറ്റെയിലേഴ്സ്. അഥവാ സ്റ്റോക്ക് ചിലപ്പം കിട്ടാതെ വരും, സ്റ്റോക്ക് ചിലപ്പം കൂടുതലായിരിക്കും, ചിലപ്പം കുറവായിരിക്കും, അതൊന്നും മാനേജ്മെൻറ്റിൻ്റെ കൺട്രോളിലായിരിക്കില്ല. ഇതൊക്കെയാണ് എക്സ്റ്റേണലായിട്ട് വരുന്നത്. അഥവാ ഇൻറ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് സ്റ്റോക്ക് ഓഫ് ഫിനിഷ്ഡ് ഗുഡ്സ് വിത്ത് ഫേം. അപ്പോൾ എത്രത്തോളം സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, 100 സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ അത് നമ്മുടെ സ്റ്റോക്കിൽ ഉണ്ടായിരിക്കും, നമ്മളെ കൺട്രോളിലുള്ള കാര്യമാണ് അല്ലേ. അതേപോലെ ടൈം ഇൻ്റർവെൽ ടു പ്രോസസ് ഫിനിഷ്ഡ് ഗുഡ്സ് ഫ്രം റോ മെറ്റീരിയൽ. ഒരു റോ മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര സമയം കൊണ്ട് തീർക്കണമെന്ന് നമ്മൾ വിചാരിച്ചാൽ അത് ഓക്കെ ആക്കാം. അവൈലബിലിറ്റി ഓഫ് മെഷീൻസ്, അഥവാ മെഷീനറീസ് എത്ര എണ്ണം വേണം എന്ന് നമുക്ക് കൂടുതലാവണമെന്നുണ്ടെങ്കിൽ കൂടുതലാക്കാം, കുറവാക്കണമെങ്കിൽ കുറവാക്കാം. ഓക്കെ, അവൈലബിലിറ്റി ഓഫ് മാൻ പവർ, എത്ര ആളുകളെ നിയമിക്കാം, ലേബേഴ്സായിട്ട് എത്ര ആളുകളെ നമുക്ക് നിയമിക്കുക എന്നുള്ളത് നമ്മുടെ കൺട്രോളിലാണ്. അതേപോലെ അവൈലബിലിറ്റി ഓഫ് മെറ്റീരിയൽസ്, എത്രത്തോളം മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്, കൂടുതൽ മെറ്റീരിയൽസ് ബൾക്കായിട്ട് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് കുറക്കണം എന്നുള്ളത്, സ്റ്റോക്ക് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അതൊക്കെ നമ്മളുടെ കൺട്രോളിലാണ്. അടുത്തപോലെ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ്, നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് കൂട്ടാൻ പറ്റുമോ, മാൻ റിക്വയർമെൻറ്റ്, ഹാൻഡ്ലിങ് സർവീസസ്, ക്രെയിൻ, അങ്ങനെ വലിയ വലിയ സംഭവം ആണെങ്കിൽ ക്രെയിൻ യൂസ് ചെയ്യാം, ഫോർക്ക് ലിഫ്റ്റർ യൂസ് ചെയ്യാം, കൺവെയർ ബെൽറ്റുകൾ യൂസ് ചെയ്യാം, അങ്ങനെയുള്ള സംഭവങ്ങൾ, അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഷെഡ്യൂളിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. കാരണം ഈ കൂടുതൽ ലേബേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ ചിലപ്പം ഷെഡ്യൂളിംഗ് പെട്ടെന്ന് തീർക്കാൻ പറ്റും അല്ലേ, കൂടുതൽ മെഷീൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഷെഡ്യൂളിംഗ് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും, കുറേ മെഷീനറീസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഈ ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തി നമുക്ക് എത്രത്തോളം ഒപ്റ്റിമൈസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജസിൽ നമുക്ക് പ്രൊഡക്ഷൻ നടത്താൻ പറ്റും, അതിനനുസരിച്ച് നമുക്ക് ഷെഡ്യൂളിംഗ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തതാണ് ഗാൻറ്റ് ചാർട്ട് എന്ന് പറയുന്നത്. ഇതൊരു ചാർട്ട് ബേസ്ഡ് ആണ്, അഥവാ എക്സ് ആക്സിൽ ടൈമും വൈ ആക്സിൽ ടാസ്ക് അല്ലെങ്കിൽ ആക്ടിവിറ്റീസൊക്കെ എടുത്തിട്ടുള്ള ഒരു ചാർട്ടാണ്. അഥവാ നമ്മുടെ പ്രൊഡക്ഷൻ ഷെഡ്യൂളിനനുസരിച്ചിട്ടാണോ പ്രൊഡക്ഷൻ നടന്നുകൊണ്ട് പോകുന്നത്, നമ്മൾ ഷെഡ്യൂൾ ചെയ്ത സമയത്ത് തന്നെ കാര്യങ്ങൾ തീരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് ഗാൻറ്റ് ചാർട്ട്. ഇത് നമ്മളൊക്കെ കമ്പ്യൂട്ടറിലും കാര്യത്തിലൊക്കെ നമ്മൾ സോഫ്റ്റ്വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അഥവാ നമ്മുടെ ഇപ്പോഴത്തെ പ്രൊഡക്ഷനും റിയാലിറ്റി, അപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന പിന്നെ ഷെഡ്യൂളിനനുസരിച്ചിട്ടാണോ നമ്മുടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ട് പോകുന്നത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഗാൻറ്റ് ചാർട്ട് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിള് നമുക്കൊന്ന് പറയാം. ഇപ്പോൾ ഇതിൽ നിങ്ങൾ ഈ ഫിഗർ ഒന്ന് നോക്കുക, ഇതിൽ ഓർഡർ നമ്പറുണ്ട്, 3 വർക്കാണ്, A300, B350, C400, 3 വർക്കുകളാണത്. മുകളിൽ മാസങ്ങൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ തിക്കായിട്ട് കാണുന്ന ലൈൻസ് എന്ന് പറയുന്നത് നമ്മൾ ഷെഡ്യൂൾ ചെയ്തു വെച്ചതാണ്. അപ്പോൾ A300 എന്ന സംഭവം October 1st week സ്റ്റാർട്ട് ചെയ്യണം, അവസാനിക്കേണ്ടത് November 2nd weekലാണ്. കണ്ടോ, ആ തിക്ക് ലൈൻസ് കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഡോട്ടഡ് ലൈൻസ് സൂചിപ്പിക്കുന്നത് നമ്മൾ ശരിക്കും പോകുന്ന സംഭവം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും A300 എന്ന സാധനം കേസർ വെച്ച് നോക്കുന്ന സമയത്ത്, കേസർ എന്ന് പറയുന്നത് ആ ലൈനാണ്, വെർട്ടിക്കൽ ലൈൻ കാണുന്നില്ലേ. ഓക്കെ, വെച്ച് നോക്കുന്ന സമയത്ത് week 3ലാണ് നമ്മൾ വെച്ച് നോക്കുന്നത് കേസർ അല്ലേ,
മൊബൈൽ അല്ലെ മൗസിൻ്റെ കേസർ വെച്ച് നോക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിലൂടെ അത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പിന്നെ ഷെഡ്യൂൾ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ട്. ഇനി ബി 350 നോക്കിക്കേ, താഴെയുള്ളത് ഒന്ന് നോക്കിക്കോ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങേണ്ടത് വീക്ക് ഒക്ടോബർ വീക്ക് വണ്ണിലാണ്. അത് വീക്ക് വണ്ണിന് മുന്നേ തുടങ്ങിയിട്ടുണ്ട് അല്ലേ, വീക്ക് വണ്ണിന് ശേഷമാണ് തുടങ്ങേണ്ടത്, പക്ഷെ അത് വീക്ക് വണ്ണിന് മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്തത് സി 400 ഓർഡർ നമ്പർ. അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വീക്ക് വണ്ണ് കഴിഞ്ഞതിന് ശേഷമാണ്, പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വീക്ക് 2 ശേഷമാണ്, കണ്ടില്ല. അപ്പോൾ അത് കുറച്ച് ഡിലേ ആണ് അല്ലേ. ബി 350 കുറച്ച് നേരത്തെ ശരിക്കും തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ സി 400 എന്ന് പറഞ്ഞത് കുറച്ച് ഡിലേ ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗാന്റ് ചാർട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് ഷെഡ്യൂളിങ്ങിൻ്റെ ടൈപ്സ് ആണ്. ഫസ്റ്റത്തേതാണ് മാസ്റ്റർ ഷെഡ്യൂളിംഗ്. മാസ്റ്റർ ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ കമ്പനിയിലുള്ള മെയിൻ ആയിട്ടുള്ള പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആവുന്ന സമയം. ഇപ്പോൾ ഒരു കാറിൻ്റെ കമ്പനി ആണെങ്കിൽ ഒരു കാറ് കംപ്ലീറ്റ് ആവുന്ന സമയം, അല്ലെങ്കിൽ 10 കാറുകൾ കംപ്ലീറ്റ് ആവുന്ന സമയം, അതിൻ്റെ ഷെഡ്യൂളിങ് ഏത് ഈ കാറിനെ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്, അഥവാ മെയിൻ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആവുന്ന സമയം, മേ ബി അത് വീക്ക്ലി ഓർ മന്ത്ലി ഒക്കെ ആയിരിക്കും ആ ഒരു ഷെഡ്യൂളിങ് വരുന്നത്. മാസ്റ്റർ ഷെഡ്യൂളിങ് അങ്ങനെയാണ് അവർ പറയുന്നത്. അടുത്ത് പാർട്സ് ഷെഡ്യൂളിങ്, ഇത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഷെഡ്യൂളിങ് ആണ്. അഥവാ നമ്മൾ ഒരു ഓപ്പറേഷൻസിൻ്റെയും സമയം കണ്ടെത്തുക. ഒരു മെഷീനിൽ അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഓപ്പറേഷൻസ്, മേ ബി അത് ഡ്രില്ലിംഗ് ആയിരിക്കാം, ടേണിംഗ് ആയിരിക്കാം, ഫേസിംഗ് ആയിരിക്കാം, ഇതിൻ്റെയൊക്കെ ഈച്ച് ഓരോന്നിൻ്റെയും ടൈം എന്ത് ചെയ്യുക, ഡിസൈൻ ചെയ്യുക. അതാണ് പാർട്സ് ഷെഡ്യൂളിങ്, കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഷെഡ്യൂളിങ് ആണ്. ഓക്കെ, മെഷീൻ ലോഡിംഗ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മെഷീൻസിനും അലോക്കേറ്റ് ചെയ്ത സമയം, ലോഡ്. ചിലപ്പോൾ ഒരു മെഷീനിൽ ഇന്ന സമയത്ത് ആ മെഷീൻ വർക്ക് ചെയ്യണം, അടുത്ത സമയത്ത് അടുത്ത മെഷീന്, അങ്ങനെ അങ്ങനെ ഓരോ മെഷീനറീസ് വർക്ക് ചെയ്യാനുള്ള സമയങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതാണ് മെഷീൻ ലോഡിംഗ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ മെഷീൻസിൻ്റെ ലോഡ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതിൻ്റെ ഫിഗർ കാണുന്നില്ല, ഇതേപോലത്തെ ഒരു ചാർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇത് കേസർ വെച്ച് നോക്കുന്നത് ജനുവരി വീക്ക് 4 അല്ലേ. ജനുവരി വീക്ക് 4 വെച്ച് നോക്കുമ്പോൾ മെഷീൻ നമ്പർ 1 ആണ് ആദ്യം പറയുന്നത്. അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ളത് A 372 എന്നുള്ള ജോബ് വീക്ക് 1 മുതൽ വീക്ക് 3 തീരണം അല്ലേ. അത് തീർന്നിട്ടുണ്ട് അല്ലേ, ആ ഡോട്ടഡ് ലൈൻസ് കണ്ടോ, അതാണ് ആക്ച്വലായിട്ട് നടക്കുന്നത്. അത് തീർന്നിട്ടുണ്ട്, പക്ഷേ C 390 എന്ന സാധനം വീക്ക് 3 സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ. ഇനി മെഷീൻ നമ്പർ 2 നോക്കുക. അത് B 260 എന്നുള്ളത് വീക്ക് 2 ശേഷമാണ് തുടങ്ങേണ്ടത് ശരിക്കും, പക്ഷെ അത് എന്ത് ചെയ്തിട്ടുണ്ട്, വീക്ക് 1 തന്നെ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇനി മെഷീൻ നമ്പർ 3 നോക്കുക. അതിൽ C 390 എന്നുള്ള വർക്ക് കറക്റ്റായിട്ട് തന്നെ തീർന്നിട്ടുണ്ട് അല്ലേ. ആ തിക്ക് ലൈൻസും ഡോട്ടർ ലൈൻസും കറക്റ്റായിട്ടാണ് കാണുന്നത്. അതേപോലെ A 372 എന്ന് പറയുന്നത് തുടങ്ങേണ്ടതിന് മുന്നേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെഷീൻ ലോഡിംഗ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ വർക്ക് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അടുത്തതാണ് ഡിസ്പാച്ചിങ് എന്ന ടോപ്പിക്ക്. അടുത്ത ടോപ്പിക്കാണ് ഷെഡ്യൂളിങ് കഴിഞ്ഞു, അടുത്ത ഡിസ്പാച്ചിങ് ആണ്. ഡിസ്പാച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള അതോറൈസേഷൻ, സ്റ്റാർട്ട് ചെയ്യാൻ പെർമിഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ന വർക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു പെർമിഷൻ, ഇൻസ്ട്രക്ഷൻസ്, ഓർഡറൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കുന്നതാണ്. ചിലപ്പോൾ അത് ലേബേഴ്സിനായിരിക്കാം, ചിലപ്പോൾ സൂപ്പർവൈസേഴ്സിനായിരിക്കാം, ചിലപ്പോൾ ഫോർമാനായിരിക്കാം. ഇത് നടക്കുന്നത് ഷെഡ്യൂൾഡ് ചാർട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഇനി എൻ്റെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഫങ്ഷൻസ് എന്താണ് പറയുന്നത്, എന്താണ്, അഥവാ നമ്മൾ ഓരോ ഈ റോ മെറ്റീരിയൽസ് എന്ത് ചെയ്യുക, സ്റ്റോറിൽ നിന്ന് കൊടുത്തിട്ട് ഈ മാനുഫാക്ചറിംഗ് ഫ്ലോറിൽ സപ്ലൈ ചെയ്യുക, എന്നിട്ട് അത് അതിനനുസരിച്ചുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. ടൂളുകൾ സപ്ലൈ ചെയ്യുക. മൂന്നാമത്തത് ഇഷ്യൂസ് ഓതോറൈസേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. അടുത്തത് ഫോർമാൻ അല്ലെങ്കിൽ അവിടെയുള്ള സൂപ്പർവൈസേഴ്സിനോട് എന്ത് ചെയ്യുക, ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. അടുത്ത ഡ്രോയിങ്സ് ടൈം ടേബിളൊക്കെ എന്ത് ചെയ്യുക, ഓപ്പറേറ്റേഴ്സിന് നൽകുക. ഇൻസ്പെക്ഷൻ ചെയ്യാൻ പറയുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് കേട്ടോ, ഡിസ്പാച്ചിങ്ങിൽ വരുന്നത്. എന്തെങ്കിലും കറക്റ്റീവ് മെഷേഴ്സ് നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് എക്സ്പെക്റ്റിംഗ് കറക്റ്റീവ് മെഷേഴ്സ്. അപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടക്കും. അത് ചെയ്യാനാണ് എക്സ്പെക്റ്റിംഗ് കറക്റ്റീവ് മെഷേഴ്സ് നമ്മൾ ചെയ്യുന്നത്.
അടുത്തതാണ് വാല്യൂ എൻജിനീയറിങ് അതിൻ്റെ അഡ്വാൻറ്റേജസ് അപ്ലിക്കേഷൻസ്. ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാല്യൂ എൻജിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ചാണ്. അതായത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂവിന് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ പർപ്പസിന് മാത്രം ഇമ്പോർട്ടൻസ് നൽകുക. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കോസ്റ്റുകൾ, അൺവാണ്ടഡ് ആയിട്ടുള്ള കോസ്റ്റുകൾ നമുക്ക് കുറക്കാൻ പറ്റും. ഓക്കെ, അൺനെസസറി ആയിട്ടുള്ള കോസ്റ്റുകൾ നമുക്ക് കുറക്കാൻ പറ്റും. അഥവാ നമ്മളൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കമ്പനി ആണെന്നുണ്ടെങ്കിൽ ആ ടൂത്ത് പേസ്റ്റിൻ്റെ ഉള്ളിലുള്ള ക്രീമിൻ്റെ ക്വാളിറ്റി കൂട്ടുക അല്ലേ, നമുക്കതാണ് യൂസ് ആയിട്ട് വരുന്നത്. അപ്പം അതിൻ്റെ പുറത്തുള്ള കൂടിന് നമുക്കത്ര ഇമ്പോർട്ടൻസ് ഇല്ല, അത് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന സാധനമാണ്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാത്ത കാര്യത്തിൻ്റെ കാര്യങ്ങൾ ക്വാളിറ്റി കുറച്ചിട്ട് നമുക്ക് പർപ്പസായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൂട്ടുക. ഇപ്പോൾ സോപ്പാണെങ്കിലും സോപ്പിൻ്റെ കൂടൊക്കെ വളരെ ഡിസൈൻ ചെയ്തിട്ട് നല്ല രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അത്ര യൂസ് ഇല്ല അല്ലേ. സോപ്പിൻ്റെ കൂടൊക്കെ നമ്മൾ വലിച്ചെറിയുന്ന നമ്മുടെ ഉള്ളിലേക്ക് സോപ്പിൻ്റെ ഉള്ളിലുള്ള ആ കാര്യമാണ് നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ബാക്കി നമുക്ക് യൂട്ടിലിറ്റി, നമുക്ക് പർപ്പസ് കുറവുള്ള സാധനങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മൾ പ്രൈസ് അല്ലെങ്കിൽ അതിന് ചിലവാക്കുന്ന ക്യാഷ് നമ്മൾ കുറച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതാണ് വാല്യൂ എഞ്ചിനീയറിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ വാല്യൂ ഈസ് ഈക്വൽ ടു ഫങ്ഷൻ ഡിവൈഡ് ബൈ കോസ്റ്റ്. ഫങ്ഷൻ കൂടിക്കഴിഞ്ഞാൽ, അഥവാ നമ്മൾ മേടിക്കുന്ന സാധനത്തിൻ്റെ ഫങ്ഷൻ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കൂടുന്നെന്നാണ് ഇതിൽ പറയുന്നത്. ഇനി അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് നമുക്ക് കോസ്റ്റ് റിഡക്ഷൻ കിട്ടും അല്ലേ. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം കുറച്ച് ക്യാഷ് കുറച്ചിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ഈ വാല്യൂ അനാലിസിസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോ സെക്ഷൻസിലും റിസർച്ച്, ഡെവലപ്മെൻറ്റ്, പർച്ചേസ്, മെറ്റീരിയൽ കൺട്രോളൊക്കെ വെച്ചിട്ട് നമുക്ക് വാല്യൂ അനാലിസിസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അടുത്ത വാല്യൂ അനാലിസിസ് റെഡ്യൂസസ് പ്രൊഡക്ഷൻ കോസ്റ്റ്. പ്രൊഡക്ഷൻ വാല്യൂ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് നമുക്ക് കുറക്കാൻ പറ്റും. അതേപോലെ സെയിൽസ് നമുക്ക് കൂടുതൽ പറ്റും. ഇത് കൂടുതലായിട്ടുള്ള അപ്ലിക്കേഷൻസ് നമുക്ക് മിലിറ്ററി ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ, മെഷീൻ ടൂൾസിന്, ഓട്ടോസ്, ഇൻഡസ്ട്രീസ്, മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് എക്യുപ്മെൻസിനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഓക്കെ.